ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം. കുറച്ച് വാഴക്കളൊക്കെ വലുതായിട്ടുണ്ട്, വാഴക്കൊലയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആഴയൊക്കെ വാഴക്കൊല വന്നിട്ടുണ്ട്, പിന്നെ വലിയ കൊലകൾ മൂത്തിട്ടുണ്ട്. അത് തനിക്ക് തന്നെ മുറിച്ചെടുക്കാനൊന്നും പറ്റില്ല. എന്നാലും വെറുതെ ഒന്ന് ഇറങ്ങി കാണാം. പറമ്പിലേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായി മഴ കാരണം കൊണ്ട്. അപ്പോൾ അതാ പട്ടിക്കുട്ടികൾ രണ്ടുകൂടി അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. അവരൊന്നും അതിൻ്റെക്കാതെ പോയാൽ അവർക്ക് അത്ര പിടിക്കൂല. അപ്പോൾ ഞാനതിൻ്റെ ഇടയിൽ ചെന്നൊന്നും അതിൻ്റെക്കി. അതും ഇത്രയും നൈനും കൂടി അവിടെ ഉണ്ട്. പറമ്പിലേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായിക്കോ. വാഴക്കൊലകൾക്കൊക്കെ ഒരു നമ്മളെ കാണാതെ നോക്കി നിൽക്കുന്ന പോലെ അവർ. ഒക്കെ മൂത്തിട്ടുണ്ട്. ഇത് റോബസ്റ്റൊക്കെ അല്ലേ. മൂത്തിട്ട് വെട്ടയിൽ എനിക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റൂല. ഞാൻ എൻ്റെ ഹസ്ബൻഡ് കൂടി വരുമ്പം എത്താം. ഇടയ്ക്ക് ഈ പച്ചപ്പിൻ്റെ ഇടയിലൂടെയൊക്കെ ഒന്ന് നടക്കുമ്പോൾ നമ്മളിങ്ങനെ വളരെ സന്തോഷവാന്മാരായിട്ട് മാറും. എന്തൊരു സുഖമാണ് ഇങ്ങനെ നടക്കുമ്പോൾ. ഐ ആം വെരി ഹാപ്പി. ഇതൊരു ഗ്രീൻ ലൈഫാണ്. നമ്മൾ തന്നെ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു പുടി മുളക്, ഒരു വാഴക്കുല, ഒരു കൊട്ട ചേമ്പ്, ഇതൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുമ്പോൾ ഒരു സന്തോഷം വേറെ. ഇടയിൽ കൂടെ ഞാൻ ചെടികൾ നട്ടു കൊടുക്കും. പറിച്ച് കഴിഞ്ഞാൽ അത് പൂക്കും, ഉണക്കാലായ അതൊക്കെ പൂക്കും. ചിലരൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ കൊളിഞ്ഞിരുന്ന് പൂക്കുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട്. ചെങ്കതളി വാഴക്കൊലച്ചു തുടങ്ങി. ഇതൊക്കെ കാണണ്ടേ. കുറേ ദിവസം നമ്മൾ വീട്ടിലിരുന്നാൽ ഇതൊന്നും കാണൂല. വാഴക്കുലകൾ വരുന്നത്, വാഴ പൂക്കുന്നു, അന്തരീക്ഷം അത് കാണാൻ. പ്രതീക്ഷയുടെ പൂക്കളിന് അതിൽ ചുവന്ന കായ്കളുണ്ടാവും. ഹായ് കരിഞ്ചേമ്പ്, പലതരം ചേമ്പുകൾ, കരിമ്പ്, പപ്പായകൾ. എൻ്റെ ദൈവമേ, ഇതൊക്കെ ഞാൻ തന്നെ നട്ടതാണെന്ന് ഓർക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു സന്തോഷമൊക്കെ വരുന്നുണ്ട്. മഴയില്ലാത്ത സമയങ്ങളിലൊക്കെ ഞാൻ നട്ടതാ. പുല്ലുണ്ട് കുറേ ശക്തി. മഴയില്ലാത്ത സമയം നോക്കി പുല്ലൊക്കെ എടുത്തു കൊടുക്കണം. പൂവ് വന്നിരിക്കുന്നു, കുല താഴേക്ക് വന്നിരിക്കുന്നു. രണ്ട് വർഷമായി നട്ടിട്ട്, ഇപ്പോഴാ വലിച്ചത്. കാത്തിരുന്നു വന്ന കുല അച്ഛൻ കഥളിയുടെ. മഴയും ചളിയൊക്കെ ഉണ്ട്. ചിലപ്പം നമ്മൾ താഴെ വീഴാൻ മതി. വളരെ ബാലൻസ് ചെയ്താണ് ഞാൻ ഇതിൻ്റെ ഉള്ളിലൂടെ നടക്കുന്നത്. എന്നിട്ട് ഈ പച്ചയുടെ ഇടയിലൊക്കെ ഒന്ന് ഇരിക്കാൻ നല്ല രസമാണ്. നനവൊക്കെ ഉണ്ടാവും, എന്നാലും അതിലൊക്കെ ഒന്ന് ഇരിക്കുമ്പോൾ ഒരു സുഖം കിട്ടും. വെൽവെറ്റ് ബീൻസ് പടർന്ന് കിടക്കുന്നുണ്ട് എല്ലായിടത്തും. വെൽവെറ്റ് ബീൻസ്, പുതിയ വാഴക്കൊലകൾ, അങ്ങനെ കരിമ്പുകൾ, പിന്നെ വള്ളികളൊക്കെ തൂത്ത് കാഴ്ചയൊക്കെ നിൽക്കുന്ന എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തുളസി ചെടി ഉണ്ട് അതിൻ്റെ ഇടയിലൊക്കെ. ഇതൊക്കെ മക്കളെ പൊറ്റിച്ചേമ്പാ. കുഞ്ഞു കുഞ്ഞതായിട്ട് കുറേ ഉണ്ടാകുന്ന, വലിയതായിട്ടുണ്ടാകുന്നതും ഉണ്ട്. ഇത് കുറേ ചെയ്യുമ്പോൾ അത്ര നന്നായിട്ടില്ല കൃഷി. ഇത്തിരി മണ്ണ് കൂട്ടിക്കൊടുക്കുന്നവർക്കൊക്കെ കുറച്ച് വെള്ളം, മഴയൊന്ന് കുറഞ്ഞിട്ട് വേണം ചെയ്യാൻ. എൻ്റെ ഇടയിലൊരു തെച്ചിപ്പൂ ഒളിച്ചിരിക്കുന്നു. ഇതിനെ ഞാൻ കഴിഞ്ഞ കൊല്ലം ഇക്കാലത്ത് നട്ടതാ. അത് ഇക്കൊല്ലം പൂത്തിട്ട് സുന്ദരിയായി അതിൽ ഒളിച്ചിരിക്കുക. വേറെ വലിയ വാഴക്കൊലകളും എല്ലാം ഉണ്ട്. വാഴകൾക്ക് നല്ല കാലം, എപ്പോഴും കൊല ഉണ്ടാവും.
പ്രധാനമായിട്ട് നമുക്ക് എപ്പോഴും വീട്ടിൽ ആവശ്യമുള്ള സാധനങ്ങൾ അതൊക്കെ കൊള്ളിയൊക്കെ കുറച്ചേ വളർന്നു തുടങ്ങി, ചേമ്പ് കുറച്ച് വളർന്നു തുടങ്ങി. ഏലപ്പച്ച എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പഴം വെച്ചത് കണ്ട വലിയ രസമില്ലേ? അങ്ങനെയാണ്, നമ്മൾ വാഴ നട്ടാൽ നമുക്ക് പഴം തിന്നാം. പപ്പായ പഴുത്ത് പഴുത്ത് കിടക്കുന്നുണ്ട്, അണ്ണാക്കുട്ടന്മാരും തിന്നും, കുയിലും കാക്കയും തിന്നും. തേങ്ങ ഇടയ്ക്ക് വീണ് കിട്ടും. അങ്ങനെ പച്ചയുടെ ഇടയിൽ കുറച്ച് ദിവസം ഇരുന്നിട്ട് കുറച്ചായി. മൂന്ന് പച്ചകൾക്കിടയിലൂടെ നടക്കുമ്പം അതിൻ്റെ ഇടയിൽ ഒരു സുഖമുണ്ട്. ചീടികൾ നമ്മൾ നട്ടൻ്റെ ഇടയിലൊക്കെ പോയിരുന്ന അതാണ് ആ പച്ച തേച്ചി. പച്ചൻ്റെ ഇടയിലൊരു ചുവന്ന തേച്ചി കണ്ടോ, അതെന്താ അവൻ്റെ ഒരു ചക്കളർ. പാവം തെച്ചിക്ക് ചെങ്കണ്ണായതു, പൂവൻ കുലച്ചതിൽ പൂന്തേനുറഞ്ഞതും, പാൽക്കാവടി തുള്ളിയുറഞ്ഞിട്ട് നീർപെയ്ത് താഴെ നീണതും. നല്ല രസം. എനിക്കിപ്പോൾ കവിതയൊക്കെ ഓർമ്മ വരിക. പണ്ട് പഠിപ്പിച്ചതും മറന്നതും പഠിച്ചതും മറന്നതും വായിച്ചതും മറന്നതൊക്കെ ഓർമ്മ വരിക. ഈ തോട്ടത്തിൽ കൂടിയൊക്കെ നടക്കുമ്പോഴാണ് അതിൻ്റെ ഒരു സുഖം. അതെ, ഇതും ഒരു സന്തോഷകരമായ അനുഭവം. എത്ര പച്ചകൾ സപ്തവർണങ്ങളെ നിങ്ങളിൽ പച്ചയെ സൽക്കരിക്കുന്നതാണ് എൻ്റെ ചിത്തം. പച്ചയാണ് അല്ലേ, നമ്മളിങ്ങനെ പച്ച നോക്കി നല്ല രസമായിട്ട് പോകുക. എൻ്റെ വാഴ ഇവിടെ മണ്ടയ്ക്ക് വല്ല വള്ളികളൊക്കെ വളർന്ന് കയറിയിട്ട് ഒക്കെ ഉണങ്ങി നിൽക്കുന്ന പലതരം വാഴക്കുലകൾ ചെടികൾ. എൻ്റെ കൊച്ചിത്തോട്ടം എന്ന് പറഞ്ഞാൽ വളരെ സമൃദ്ധമായി നിൽക്കുകയാണ്. രണ്ട് മൂന്ന് വാഴക്കുല വിളവെടുക്കാറായി നിൽക്കുന്നുണ്ട്. അവരെയൊക്കെ വെട്ടയെടുത്ത് പഴുപ്പിക്കാൻ വയ്ക്കണം. എന്നിട്ട് എല്ലാവർക്കും കൊടുക്കണം. അയൽക്കാർക്കൊക്കെ കുറേശ്ശെ കൊടുക്കുമ്പോൾ ഒരു സുഖമാണ്, സന്തോഷം. ഇങ്ങനെ അലയടിക്കും മനസ്സിൽ, സ്നേഹം പങ്കുവയ്ക്കും. ഇതൊക്കെ പല സംഗതികളുണ്ട് ഇതിൻ്റെ അകത്തൊക്കെ. ഔഷധ ചെടികളായിട്ടും കറി വെക്കുന്ന സാധനങ്ങളായിട്ടും പഴങ്ങളായിട്ടും ഒക്കെ നല്ല രസമുള്ള വെറൈറ്റി സാധനങ്ങളാണ്. അങ്ങനെ നമ്മളിങ്ങനെ പറമ്പിലൂടെ നടന്ന് പച്ചക്കിടയിലൂടെ നടന്ന് അങ്ങനെ പോകുന്ന സമയത്ത് എൻ്റെ കരിഞ്ചേമ്പ് ചുവപ്പ് കൊടവാഴച്ചേമ്പ്, അതിൻ്റെയൊക്കെ തണ്ടുകൾക്ക് തമ്മിൽ വ്യത്യാസമുണ്ട്, ഇലക്കുണ്ട്, ഷേപ്പിനും വ്യത്യാസമുണ്ട്. ഒക്കെ നല്ല രസമായിട്ട് ഇങ്ങനെ കാണാനും കണ്ടുകൊണ്ടിരിക്കാനും. എത്ര കണ്ടാലും എനിക്ക് മതി വരില്ല. വലിയ ഇലകൾ, വാഴ ചേമ്പത്തിൻ്റെയൊക്കെ ഇലകൾ അതിൻ്റെ ഇടയിൽ ഒളിച്ച് പൂത്ത് നിൽക്കുന്ന പുന്നാര തെച്ചിപ്പൂവ്, ഇത് വീട്ടിൻ്റെ ഉമ്മർത്ത് വെച്ചതാണ്. ഇത് വടർന്ന് കിടക്കുന്ന മത്തങ്ങ വെള്ളി, കായൊന്നും കിട്ടിയില്ലെങ്കിലും ഇങ്ങനെ പച്ചയില്ലെങ്കിലും കാണാലോ. ഇതുവരെ കായൊന്നും കാണാനില്ല. വല്ലപ്പോഴും ഓരോ തേങ്ങ ഇട്ട് തരുന്ന തെങ്ങ്, പറമ്പ്. ശരി, സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും. താങ്ക് യു.